മലമ്പുഴയിൽ ആവേശമായി വി എസ് എത്തിയിരിക്കുന്നു. അതുതന്നെയാണ് ഇന്നത്തെ വോട്ട് വാർത്തയുടെ മുഖ്യ തലക്കെട്ടും. എല്ലാ പ്രേക്ഷകർക്കും വോട്ട് വാർത്തയിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാം ഇന്നത്തെ വോട്ട് തലക്കെട്ടുകളോടെ. മലമ്പുഴയിൽ ആവേശം വിതറി വി എസ്. പ്രചാരണം തുടങ്ങി. വെള്ളാപ്പള്ളിക്ക് പൂജപ്പുര ജയിലിലേക്ക് വഴി തുറന്നെന്ന് വി എസ്. പ്രകടന പത്രിക തയ്യാറാക്കാൻ ഇടതുമുന്നണി യോഗം ഇന്ന്. പി ടി തോമസ് തൃക്കാക്കരയിൽ പ്രചാരണം തുടങ്ങി. പ്രചാരണത്തിന് ബെന്നി ബെഹനാൻ നേതൃത്വം നൽകുമെന്ന് പി ടി തോമസ് ഏഷ്യാനെറ്റ് ന്യൂസിനോട്. എൻ ഡി എയുമായി സഖ്യത്തിന് ഗോത്രമഹാസഭയില്ല. സി കെ ജാനുവിന്റെ സ്ഥാനാർത്ഥി മോഹത്തെ എതിർത്തു. ബി ജെ പിയുമായി ജാനു ചർച്ചകൾ തുടരുന്നതിൽ അതൃപ്തി. വ്യക്തിയുടെ തീരുമാനങ്ങൾക്ക് സംഘടനയുടെ പിന്തുണയുണ്ടാവില്ലെന്ന് ഗീതാനന്ദൻ. അച്ഛന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെ പത്മജ വേണുഗോപാൽ തൃശൂരിൽ പ്രചാരണത്തിനിറങ്ങി. എം ടി വാസുദേവൻ നായരുടെ വോട്ട് അഭ്യർത്ഥിച്ച് കോഴിക്കോട് എ പ്രദീപ് കുമാർ പ്രചാരണം തുടങ്ങി. വി എസിന്റെ വാക്കുകളോടുകൂടി തന്നെ നമുക്ക് തുടങ്ങാം വോട്ട് വാർത്ത. യു ഡി എഫ് സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് വി എസ് അച്യുതാനന്ദന്റെ മലമ്പുഴയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സുതാര്യ ഭരണം 2800 ഏക്കറിലേറെ ഭൂമി മുതലാളിമാർക്ക് പതിച്ചു നൽകുകയാണ് ചെയ്യുന്നതെന്ന് സമ്മേളനത്തിൽ വി എസ് പരിഹസിച്ചു. മൈക്രോ ഫിനാൻസിന്റെ പേരിൽ ഈഴവ സ്ത്രീകളിൽ നിന്ന് വെള്ളാപ്പള്ളി കോടികൾ തട്ടിയെന്നും വി എസ് ആരോപിച്ചു. വി എസിന്റെ ആദ്യ പ്രസംഗത്തിൽ എന്തൊക്കെയാണ് അദ്ദേഹം യു ഡി എഫ് സർക്കാരിനെതിരെ പറഞ്ഞത് നമുക്ക് പരിശോധിക്കാം. ശ്യാംകുമാർ ഉണ്ട് നമുക്കൊപ്പം. ശ്യാം, മലമ്പുഴയെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള വി എസിന്റെ പ്രസംഗത്തിൽ കൂടുതൽ ഊന്നൽ നൽകിയത് ഏതൊക്കെ ആരോപണങ്ങൾ എടുത്തു പറയുന്നതിനായിരുന്നു? പ്രധാനമായും വി എസ് യു ഡി എഫ് മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ അഴിമതി സംബന്ധിച്ചാണ് ഉയർത്തിക്കാട്ടിയിട്ടുള്ളത്. 136 അഴിമതി കേസുകളാണ് 18 മന്ത്രിമാർക്കെതിരെയുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയും അതുപോലെ തിരുവഞ്ചൂർ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, അടൂർ കഴാസ് ഉൾപ്പെടെയുള്ളവരെല്ലാവരും അഴിമതിയുടെ കരിനിലയിലാണ്. യു ഡി എഫിനെയും ഒപ്പം ബി ഡി ജെ എസിനെയും ആക്രമിച്ചുകൊണ്ടായിരുന്നു ഇന്ന് വി എസിന്റെ പ്രസംഗം. ബി ജെ പിയെയും അദ്ദേഹം നിശിതമായി തന്നെ വിമർശിച്ചു. ബി ഡി ജെ എസിന് നേതൃത്വം നൽകുന്ന വെള്ളാപ്പള്ളിക്ക് മൈക്രോ ഫിനാൻസ് അഴിമതിയുമായി വലിയ ബന്ധമാണുള്ളത്. ഈ അന്വേഷണം പൂർത്തിയാകുമ്പോൾ വെള്ളാപ്പള്ളി ജയിലിൽ പോകേണ്ടി വരുമെന്നും വി എസ് പറഞ്ഞു. ആവേശജ്വലമായ ഒരു സ്വീകരണമാണ് പ്രവർത്തകർ വി എസിന് നൽകിയത്. മലമ്പുഴ മണ്ഡലത്തിന്റെ കൺവെൻഷനിലാണ് അദ്ദേഹം പങ്കെടുത്തത്. താൻ മലമ്പുഴയിൽ 4ാം തവണ മത്സരത്തിനിറങ്ങുന്നത് തികഞ്ഞ പ്രതീക്ഷയോടുകൂടിയാണ്. കേരളത്തിലൊട്ടാകെ അഴിമതി ഭരണം കാഴ്ചവെച്ച മുന്നണിയെ പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇടതുമുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് വൈകുന്നേരം പാലക്കാട് മണ്ഡലത്തിന്റെ കൺവെൻഷനിലും വി എസ് പങ്കെടുക്കുന്നുണ്ട്. വി എസിന്റെ ഔദ്യോഗിക പ്രചാരണത്തിന് ഇതോടുകൂടി തുടക്കമായെന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസ് ഇതോടൊപ്പം തന്നെ ഈ രണ്ട് അഴിമതി വിഷയങ്ങളിലൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള വിഷയങ്ങളും തന്റെ പ്രസംഗത്തിൽ വി എസ് എടുത്തു കാണിച്ചു. രോഹിത് വെമുലയുടെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ജെ എൻ യുവിലെ സമരവും അദ്ദേഹം പരാമർശിച്ചു. സുജയ, ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതോടെ തൃക്കാക്കരയിൽ പി ടി തോമസ് പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. തന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ബെന്നി ബെഹനാൻ തന്നെ നേതൃത്വം നൽകുമെന്നാണ് പി ടി തോമസ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞത്. കുറേ ദിവസം നീണ്ടുനിന്ന അനിശ്ചിതത്തിനൊടുവിലാണ് തൃക്കാക്കരയിലെ സ്ഥാനാർത്ഥിത്വം പി ടിയെ തേടിയെത്തുന്നത്. കാര്യങ്ങൾ ഉറപ്പിച്ചതോടെ പി ടിയുടെ അനുയായികൾ ആവേശത്തിലായി. വയലാശ്ശേരി റോഡിലെ വസതിയിൽ പ്രവർത്തകരുടെ തിരക്കായി. പ്രചരണ പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായി തുടങ്ങിയിട്ടില്ലെങ്കിലും അയൽവാസികളെ വീട്ടിൽ പോയി കാണുന്ന തിരക്കിലായിരുന്നു പി ടി. കാരണം 35 വർഷത്തിലേറെ ബന്ധമുണ്ട്. ഞാൻ ഇവിടെ താമസം തുടങ്ങിയിട്ട് തന്നെ 25 വർഷത്തിൽ കൂടുതലായി. അപ്പോൾ എനിക്ക് വളരെ അടുപ്പമുള്ളതാണ്. പിന്നെ മഹാരാജാസ് കോളേജിലും ലോ കോളേജിലും എൻ്റെ കൂടെ പഠിച്ച 100 കണക്കിന് ആളുകളുള്ള ഒരു മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയുടെയും യു ഡി എഫിൻ്റെയും വലിയൊരു കേന്ദ്രമാണ്. തർക്കങ്ങൾ തന്റെ വിജയ സാധ്യതയെ ബാധിച്ചിട്ടില്ലെന്ന് പി ടി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിലാകും പ്രചാരണ പ്രവർത്തനങ്ങൾ. കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് പറഞ്ഞിരിക്കുന്നു. അതനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചു പോകുന്നു. മറ്റു കാര്യങ്ങളൊക്കെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇപ്പം സഹോദരന്മാർ തമ്മിലുള്ള പോലൊരു പോരല്ല എന്ന് പറയുന്നത് പോലെ മറ്റു കാര്യങ്ങളൊന്നും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. മണ്ഡലത്തിലെ പ്രധാന നേതാക്കളുടെ യോഗത്തിന് ശേഷം നാളെ മുതലാകും ഔദ്യോഗികമായി പി ടി തോമസ് കളത്തിലിറങ്ങുക. രഞ്ജിത് രാമേന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.
ഇനി ചില വെട്ടിനിരത്തൽ കഥകളിലേക്കാണ്. കേരളത്തിൽ നിന്ന് ഉറച്ച സീറ്റുകളുമായി ദില്ലിയിലെത്തിയ രണ്ട് വനിതാ നേതാക്കളെയാണ് സംസ്ഥാന നേതാക്കൾ ചർച്ചകൾക്കിടെ വെട്ടിനിരത്തിയത്. ജെ ഡി യു ഒരു ഘട്ടത്തിലും ആവശ്യപ്പെടാത്ത അമ്പലപ്പുഴ സീറ്റ് വിട്ടുകൊടുത്ത് ഷാനിമോൾ ഉസ്മാൻ മത്സരിക്കില്ല എന്ന് ഉറപ്പാക്കിയതിന് പിന്നിൽ പ്രമുഖ നേതാക്കളുടെ ഇടപെടൽ ഉണ്ടായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ വനിതകളുടെ എണ്ണം 7 ചുരുങ്ങിയപ്പോൾ രണ്ട് പ്രമുഖ നേതാക്കളെയാണ് മത്സര രംഗത്ത് നിന്ന് മാറ്റി നിർത്തിയത്. അമ്പലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായിരുന്നു എന്നാണ് ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ പിന്തുണയും ഷാനിമോൾക്കുണ്ടായിരുന്നു. ഷാനിമോൾ ഉസ്മാന് സീറ്റ് നൽകേണ്ടി വരുമെന്ന് കണ്ടപ്പോൾ ഐ ഗ്രൂപ്പിലെ പ്രമുഖരാണ് അമ്പലപ്പുഴ വിട്ടുകൊടുത്ത് കരുനാഗപ്പള്ളി എടുക്കാനുള്ള നീക്കം നടത്തിയത്. മുമ്പ് ജെ എസ് എസ് മത്സരിച്ചിരുന്ന കരുനാഗപ്പള്ളിയോ കായംകുളമോ നൽകിയാൽ മതിയെന്ന് പറഞ്ഞ ജെ ഡി യു അമ്പലപ്പുഴയ്ക്ക് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ അമ്പലപ്പുഴ ഏറ്റെടുക്കണമെന്ന് ജെ ഡി യുവിനെ കോൺഗ്രസ് നേതാക്കൾ നിർബന്ധിക്കുകയായിരുന്നു. കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷിനെ ഉറപ്പാക്കുന്നതിനൊപ്പം ഷാനിമോളെ വെട്ടിനിരത്താനും ഇതിലൂടെ കഴിഞ്ഞു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എം നേതാക്കളുമായി ഉണ്ടാക്കിയ ഉടമ്പടി പ്രകാരമാണ് ജി സുധാകരനെതിരെ നേരിട്ടുള്ള മത്സരം അമ്പലപ്പുഴയിൽ ഒഴിവാക്കിയത് എന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. കൊല്ലത്ത് പാനലിലുണ്ടായിരുന്ന ബിന്ദു കൃഷ്ണ വെട്ടിപ്പോയപ്പോൾ ജയസാധ്യത തീരെയില്ലാത്ത മറ്റു ചില സീറ്റുകളാണ് പകരം വാഗ്ദാനം ചെയ്തത്. ഏഷ്യാനെറ്റ് ന്യൂസ് ദില്ലി. പാലക്കാട്ട് ഇന്ന് വി എസ് പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് തന്നെ നമുക്ക് പോകാം. യു ഡി എഫ് സർക്കാരിനെതിരെ അദ്ദേഹം ആഞ്ഞടിക്കുകയായിരുന്നു. ഇന്ന് മലമ്പുഴയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സുതാര്യ ഭരണം 2800 ഏക്കറിലേറെ ഭൂമി മുതലാളിമാർക്ക് പതിച്ചു നൽകുകയാണ് ചെയ്യുന്നതെന്ന് സമ്മേളനത്തിൽ വി എസ് പരിഹസിച്ചു. ജനങ്ങളെ വ്യാമോഹിപ്പിച്ച് ഉമ്മൻചാണ്ടി സർക്കാർ ഭൂമി മുഴുവൻ സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും വൻകിടക്കാർക്കും പതിച്ചു കൊടുക്കുകയാണ്. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അവകാശപ്പെട്ട 100 ഏക്കർ ഭൂമിയാണ് ഇങ്ങനെ തോന്നിയതുപോലെ പതിച്ചു നൽകിയിരിക്കുന്നത്. ഇതിൽ കോടികളുടെ അഴിമതി ഉണ്ടെന്ന് മാത്രമല്ല ചില പ്രത്യേക വിഭാഗക്കാരുടെ വോട്ട് തട്ടിയെടുക്കുവാനുള്ള തന്ത്രവും ഉണ്ട്. അടുത്ത ദിവസങ്ങളിൽ മാത്രം പതിച്ചു നൽകിയ ഭൂമിയുടെ കണക്ക് നോക്കൂ. മെത്രാൽഗായൽ ഏക്കർ 378, കോടിമത മൊബിലിറ്റി ഹബ് 125 ഏക്കർ, കടമക്കുടി നെൽപ്പാടം 47 ഏക്കർ, സ്മൃതി വില്ലേജ് 150 ഏക്കർ, കരുണ എസ്റ്റേറ്റ് 883 ഏക്കർ, ഹോസ് പ്ലാന്റേഷൻ 750 ഏക്കർ, സന്തോഷ് മാധവൻ 128 ഏക്കർ, പ്രകാശ് എസ്റ്റേറ്റ് 41 ഏക്കർ, ആറഞ്ചലി പാടം 150 ഏക്കർ, ഷാഫി മേത്തർ വൈക്കം ചെമ്പിൽ 180 ഏക്കർ. സി പി ഐ എം പഠന കോൺഗ്രസ് നിർദ്ദേശങ്ങൾ എൽ ഡി എഫ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തും. അതിവേഗ റെയിൽപാത, ജൈവ കൃഷി വ്യാപനം, തൊഴിലവസരങ്ങൾ കൂട്ടൽ, പരിസ്ഥിതി സംരക്ഷണം മുഖ്യ അജണ്ടയാക്കുക തുടങ്ങിയവയൊക്കെ ആയിരിക്കും പത്രികയിൽ പ്രാമുഖ്യം. പ്രകടന പത്രികയ്ക്ക് അന്തിമരൂപം നൽകാൻ ഇടതുമുന്നണി യോഗം പുരോഗമിക്കുകയാണ്. അജയഘോഷ് ചേരുന്നു വിവരങ്ങളുമായി. അജയഘോഷ്, ജനങ്ങളുടെ മനം കീഴടക്കാൻ എന്തൊക്കെ കാര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള ഒരു പ്രകടന പത്രികയായിരിക്കും ഇടതുമുന്നണിയിൽ നിന്ന് വരിക? അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ, അത് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഉപയോഗിക്കണമെന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഇന്നത്തെ ഇടതുമുന്നണി യോഗത്തിൽ ഉണ്ടാകുമോ? പ്രധാനമായിട്ടും ഈ പ്രകടന പത്രിക അന്തിമ രൂപം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു എൽ ഡി എഫ് യോഗമാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിക്കെതിരെയും മറ്റു മന്ത്രിമാർക്കെതിരെയും ഒക്കെ ഉണ്ടായ പ്രതിഷേധങ്ങൾ, അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയവുമായി ബന്ധപ്പെട്ട യു ഡി എഫിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ എൽ ഡി എഫ് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ പ്രകടന പത്രികയുടെ കാര്യം പറയാനാണെങ്കിൽ നേരത്തെ സി പി എം വളരെ വിശദമായ ഒരു പഠന കോൺഗ്രസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പഠന കോൺഗ്രസ്സിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പങ്കെടുത്ത് അഭിപ്രായം പറഞ്ഞ് ആ ഒരു അഭിപ്രായ സ്വരൂപണം ഉണ്ടാക്കിയ പല വിഷയങ്ങളും പ്രകടന പത്രികയിൽ കടന്നു വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ തന്നെയും അതിവേഗ റെയിൽ കോറിഡോറാണ് ഏറ്റവും പ്രധാനമായിട്ടും എൽ ഡി എഫ് മുന്നോട്ട് വെക്കാൻ പോകുന്ന ഒരാശയം. അതുപോലെ തന്നെ ജൈവകൃഷി വ്യാപനം നേരത്തെ സി പി എമ്മിൻ്റെ തന്നെ ഒരു പരിപാടിയായിട്ട് ഏറ്റെടുക്കുകയും വിജയകരമായി നടപ്പാക്കുകയും ചെയ്തു എന്ന് പാർട്ടി തന്നെ വിലയിരുത്തുകയും ചെയ്ത ജൈവകൃഷി എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാൻ പാകത്തിലുള്ളൊരു വിഷയമാണ്. അതുപോലെ തന്നെ പ്രാദേശിക തലത്തിൽ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കി ഇപ്പോഴത്തെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശം, അങ്ങനെ നേരിട്ട് ജനങ്ങളെ ബാധിക്കുന്ന നിരവധി നിർദ്ദേശങ്ങൾ സജീവമായിട്ട് ചർച്ച ചെയ്യുകയാണ്. ഇന്നിപ്പോൾ വിവിധ പാർട്ടികൾ നൽകിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അവരുടെ ഭേദഗതികളും കൂടി ചർച്ച ചെയ്തിട്ടായിരിക്കും അന്തിമമായിട്ട് പ്രകടന പത്രിക തയ്യാറാക്കുന്നത്. ശരി അജയ്.
സി കെ ജാനുവിന്റെ സ്ഥാനാർത്ഥി മുഖത്തെ എതിർത്തുകൊണ്ട് ഗോത്രമഹാസഭ രംഗത്തെത്തിയിരിക്കുന്നു. ബി ജെ പിയുമായി ജാനു ചർച്ചകൾ തുടരുന്നതിൽ അതൃപ്തിയാണ് ഗോത്രമഹാസഭയ്ക്ക്. വ്യക്തിയുടെ തീരുമാനങ്ങൾക്ക് സംഘടനയുടെ പിന്തുണയുണ്ടാവില്ലെന്ന് അവർ പറയുന്നു. ഗീതാനന്ദന്റെ വാക്കുകൾ കേൾക്കാം ഈ റിപ്പോർട്ടിനൊപ്പം. പാർട്ടി എന്ന നിലയിൽ പൂർണ്ണതോതിൽ സജ്ജമാകാത്തതിനാൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ ഒരു മുന്നണിയുടെയും ഭാഗമാവുകയോ ചെയ്യില്ലെന്നായിരുന്നു ഗോത്രമഹാസഭയുടെയും ഊരുവികസന മുന്നണിയുടെയും നിലപാട്. എന്നാൽ സംഘടനാ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ച സി കെ ജാനു തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യത്തിൽ ബി ജെ പി നേതൃത്വവുമായി ഇപ്പോഴും ചർച്ചകളിലാണ്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി സീറ്റ് സി കെ ജാനുവിന് കാത്ത് ഒഴിച്ചിട്ടിരിക്കുന്ന ബി ജെ പി അവസാന നിമിഷത്തിലും അനുകൂല തീരുമാനം പ്രതീക്ഷിച്ച് ജാനുവുമായി നിരന്തര ചർച്ചകളിലാണ്. എന്നാൽ തനിക്കനുകൂലമായ കൂടുതൽ ആവശ്യങ്ങളിലേക്ക് സി കെ ജാനു ചർച്ച നീട്ടിക്കൊണ്ടുപോകുന്നതാണ് ധാരണയിലെത്തുന്നതിൽ ബി ജെ പി നേതൃത്വത്തിന്റെ പ്രതിസന്ധി. താമര ചിഹ്നത്തിൽ മത്സരിക്കില്ലെന്ന് ഉറച്ചു പറഞ്ഞ ജാനുവിനെ എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി സ്വതന്ത്രയായെങ്കിലും നിർത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതേസമയം ഗീതാനന്ദൻ എതിർപ്പറിയിച്ചെങ്കിലും താൻ മത്സരിക്കണമെന്നാണ് പ്രവർത്തകരുടെ വികാരമെന്ന നിലപാടിലാണ് ജാനു. തെരഞ്ഞെടുപ്പിനെ ചൊല്ലി സംഘടനയ്ക്ക് രൂപം നൽകിയ നേതാക്കൾ തന്നെ ഇരു ധ്രുവങ്ങളിൽ നിൽക്കെ ആദിവാസി ഗോത്രമഹാസഭ പിളർപ്പിലേക്ക് നീങ്ങുകയാണോ എന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസ് വയനാട്. തൃശൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ അച്ഛൻ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പ്രചാരണം തുടങ്ങിയത്. മുതിർന്ന നേതാക്കളുടെ എല്ലാം പിന്തുണ തനിക്കുണ്ടെന്ന് പത്മജ പറഞ്ഞു. തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാലിന്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ലീഡർ എന്ന് സ്നേഹപൂർവ്വം ആരാധനാപൂർവ്വം ആളുകൾ വിളിക്കുന്ന കരുണാകരന്റെ മകൾ എന്ന ലേബലിലേക്ക് ഈ ലേബൽ എത്രത്തോളം തുണയാകും? തീർച്ചയായിട്ടും അത് ഒരു ലെഗസി എന്ന് പറഞ്ഞാലും അച്ഛൻ ഇവിടുത്തെ ഒരു സാധാരണക്കാരുടെ കൂടെ ജീവിച്ച ഒരാളാണ്. ഞാനത് കണ്ടു വളർന്നിട്ടുള്ള ആളാണ്. ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം തൃശ്ശൂരാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർക്ക് വരുമ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതിനേക്കാളും എൻ്റെ കുടുംബത്തിലേക്ക് തിരിച്ചു വന്നൊരു സന്തോഷം, എൻ്റെ കൂടെ പഠിച്ച ആളുകൾ, എൻ്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരെയും എനിക്ക് കാണാൻ പറ്റും എന്നുള്ള ആ ഒരു സന്തോഷം കൂടി എൻ്റെ പിന്നിലുണ്ട്. പിന്നെ തീർച്ചയായിട്ടും എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നവർ അവരുടെ മനസ്സിലെപ്പോഴും അദ്ദേഹം ഉണ്ടെന്ന് എനിക്ക് ഈ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്കിവിടെ വന്നപ്പോൾ വളരെയധികം ഫീൽ ചെയ്തു. അത് മനസ്സിനെ പല സന്ദർഭങ്ങളും മനസ്സിൽ എന്താ പറയുക, പലപ്പോഴും എൻ്റെ കണ്ണ് നിറയിപ്പിച്ച അവസരങ്ങളായിരുന്നു അത്. അച്ഛൻ്റെ ഒരു ഓർമ്മകൾക്ക് സ്മൃതി കുടീരത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും അച്ഛനൊപ്പം പ്രവർത്തിച്ച രണ്ട് പ്രധാനപ്പെട്ട ആളുകളുടെ പിന്തുണയാണ് ഇവിടെ ഏറ്റവും ആവശ്യമെന്ന് തോന്നുന്നു, കരുതുന്നുണ്ടോ അങ്ങനെ? പ്രത്യേകിച്ചും സീൻ ബാലകൃഷ്ണൻ്റെയും തേറമ്പിലിൻ്റെയും തേറമ്പിലിൻ്റെ പിന്തുടർച്ചക്കാരിയാവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. അല്ല, തീർച്ചയായിട്ടും അവരൊക്കെ കോൺഗ്രസ്സുകാരാണ്, അവർക്ക് വേറെ ഒന്നും മറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനൊരു ആലോചനയുടെ ആവശ്യമില്ല. കാരണം ഞാനിപ്പോൾ തന്നെ രാമകൃഷ്ണനെ കണ്ടിട്ടാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഒക്കെ വാങ്ങിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ പൊതുവെ അങ്ങനെ ഒരു സീറ്റിന് വേണ്ടി നടക്കുന്ന ആളല്ല. പക്ഷെ മാറി നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ പരിഗണിച്ചതാണ്. പിന്നെ ഒരു വനിത എന്നുള്ള നിലയിൽ ഇപ്രാവശ്യം പ്രാതിനിധ്യം കിട്ടിയതാണ് എനിക്ക്. അപ്പോൾ അവർക്കതെല്ലാം അറിയാം. അതുകൊണ്ട് അവരുടെ എല്ലാ പിന്തുണയും, അവരുടെ സ്നേഹം എൻ്റെ അടുത്ത് പറഞ്ഞ് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളൂ, എന്തിനുണ്ടെങ്കിലും ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ അനുഗ്രഹിച്ചു വിട്ടത്. എത്രത്തോളം വലുതാണ് ഇത്തവണത്തെ പ്രതീക്ഷ? തീർച്ചയായിട്ടും വിജയപ്രതീക്ഷയുണ്ട്, വളരെയധികം വിജയപ്രതീക്ഷയുണ്ട്. കാരണം നമ്മളെല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്ക് പിന്നെ ആൾക്കാരുടെ ഒരു സ്നേഹം കാണുമ്പോൾ, ആ നമ്മളെ പെട്ടെന്ന് കാണുമ്പോൾ മുഖത്ത് കാണുന്നൊരു സന്തോഷം, അതൊരു വലിയൊരു എനിക്കൊരു അനുഗ്രഹമായിട്ടാണ് തോന്നിയിട്ടില്ല. ഇനി പത്മജ വേണുഗോപാൽ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങുകയാണ്. കരുണാകരനും എല്ലാ കാലത്തും കരുത്ത് ആൾക്കൂട്ടമായിരുന്നു. പ്രചരണ രംഗത്തേക്ക് പത്മജ ഇറങ്ങുകയായി. അഞ്ജുരാജാണ് പത്മജ വേണുഗോപാലിന്റെ പ്രചാരണ തുടക്കം റിപ്പോർട്ട് ചെയ്തത്. നമ്മളിനി കോഴിക്കോട്ടേക്ക് പോകുന്നു. കോഴിക്കോട് നോർത്ത് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ പ്രദീപ് കുമാർ പ്രചാരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. എം ഡി വാസുദേവൻ നായരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചാണ് പരസ്യ പ്രചാരണത്തിന് എ പ്രദീപ് കുമാർ തുടക്കമിട്ടത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന അന്നു മുതൽ പ്രചാരണ രംഗത്തുണ്ടെങ്കിലും പ്രദീപ് കുമാർ സജീവ പ്രചാരണം തുടങ്ങിയത് എം ടിയെ നേരിൽ കണ്ടാണ്. ഗുരുതുല്യനായ എം ടിയോട് വോട്ടഭ്യർത്ഥിച്ചു. എല്ലാ ആശംസകളും എം ടി നേർന്നു, ഒപ്പം പൂർണ്ണ പിന്തുണയും. 20 മിനിറ്റോളം ഇരുവരും കുശലാന്വേഷണങ്ങൾ നടത്തി. വികസനവും സംസാരത്തിന് വിഷയമായി. എല്ലാ കാലത്തും എന്നോട് നല്ല വാത്സല്യവും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും പിന്തുണയൊക്കെ നൽകിയതാണ് എം ടി. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടെ എൻ്റെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. എൻ്റെ വോട്ട് എ പ്രദീപ് കുമാറിന് എന്ന ഹ്രസ്വചിത്രത്തിൻ്റെ പ്രകാശനവും എം ടി നിർവഹിച്ചു. സോഷ്യൽ മീഡിയകളിലൂടെ ഈ ഹ്രസ്വചിത്രം പ്രചാരണത്തിനായി ഉപയോഗപ്പെടുത്തും. ഏഷ്യാനെറ്റ് ന്യൂസ് കോഴിക്കോട്. ഇടുക്കിയിലെ പീരുമേട് ഉൾപ്പെടെ 3 നിയോജക മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കിയിരിക്കുകയാണ് എ ഐ എ ഡി എം കെ. തമിഴ് തോട്ടം തൊഴിലാളികൾ കൂടുതലുള്ള സ്ഥലങ്ങളാണ് ഇവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ആണ്ടിപ്പട്ടി എം എൽ എ തങ്ക തമിഴ് ശെൽവനാണ് ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇടുക്കി, പാലക്കാട്, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ 7 മണ്ഡലങ്ങളിലാണ് ഇത്തവണ അണ്ണാ ഡി എം കെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. തമിഴ് വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലങ്ങളാണ് മത്സരത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇടുക്കിയിൽ പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം എന്നിവിടങ്ങളിലാണ് മത്സരരംഗത്തിറങ്ങുന്നത്. അസംതൃപ്തരായ തോട്ടം തൊഴിലാളികളെ ജയലളിത സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്ത് കയ്യിലെടുക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ഒരാഴ്ചയായി തോട്ടം മേഖല കേന്ദ്രീകരിച്ച് അണ്ണാ ഡി എം കെ നേതാക്കളുടെ നിരവധി വാഹനങ്ങളാണ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ചെറിയ സ്ഥലങ്ങളിലെ പതാക ഉയർത്തലിന് പോലും ആണ്ടിപ്പട്ടി എം എൽ എ തങ്കത്തമിഴ് ശെൽവൻ എത്തുന്നുണ്ട്. கேரள சட்டமன்றத்துக்குள்ள போகும்போது அம்மா சொல்ற திட்டங்களை கோரிக்கைகள் எத்தனை பேச முடியும்? இங்க இருக்கின்ற அரசாங்கம் நிச்சயமாக தமிழகத்தை போல உங்களுக்கு நலத்திட்டங்களை செய்தாக வேண்டும். പീരുമേട്ടിൽ ശാന്തൻപാറയിലെ തോട്ടമുടമയായ അബ്ദുൾ ഖാദറും ഉടുമ്പൻചോലയിൽ ജില്ലാ സെക്രട്ടറി സോമനും ദേവികുളത്ത് മുൻ ചിന്നക്കനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗ്യലക്ഷ്മിയുമാണ് സ്ഥാനാർത്ഥികൾ. ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ ഇവർ പ്രചാരണ രംഗത്ത് സജീവമായി. തമിഴ്നാട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും കേരളത്തിലും കൊടുക്കുമെന്നാണ് നമ്മുടെ വാഗ്ദാനം. തീർച്ചയായിട്ടും അത് കൊടുത്തിരിക്കും. വരും ദിവസങ്ങളിൽ പ്രചാരണ രംഗത്ത് ഇവരും കൂടുതൽ സജീവമാകും. പീരുമേട്ടിൽ നിന്നും കെ വി സന്തോഷ്. ലൗഡ് സ്പീക്കർ വരുന്നു. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത് ഇനി തുറന്നു പറയും. ജനങ്ങൾ പ്രതീക്ഷിച്ചത്രയും ആ രീതിയിലുള്ള ഒരു നേട്ടം കൊയ്യാൻ ഈ ഗവൺമെന്റിനെതിരെയുള്ള ബാർക്കോഴ സോളാർ കേസ് കഴിവില്ലാത്ത ആൾക്കാരൊക്കെ എന്തിനാണ് ഈ ഭരിക്കാൻ നിൽക്കുന്നത്? ലൗഡ് സ്പീക്കർ എല്ലാ ദിവസവും വൈകിട്ട് 5:30 ഏഷ്യാനെറ്റ് ന്യൂസിൽ. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലെ ചില തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നോക്കാം നമുക്ക്. ബംഗ്ലാദേശി എന്നാരോപിച്ച് പോലീസിന്റെയും സർക്കാരിന്റെയും പീഡനത്തിനിരയാവുകയാണ് അസമിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ. ബംഗ്ലാദേശി കുടിയേറ്റം തെരഞ്ഞെടുപ്പിൽ പ്രധാന വിഷയമായതോടെ ജീവിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമായെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. ബംഗ്ലാദേശിന്റെയും അസമിന്റെയും അതിർത്തിയായി ബ്രഹ്മപുത്ര നദി ഒഴുകുന്നു. നദിക്കരയിലെ ഇന്ത്യൻ ഭാഗത്ത് താമസിക്കുന്ന മുസ്ലിം സമുദായക്കാരിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലേക്ക് കുടിയേറിയവരാണ്. ഇന്ത്യൻ തിരിച്ചറിയൽ രേഖകളും വോട്ടവകാശവും ഇന്ന് ഇവർക്കുണ്ട്. എന്നാൽ ബംഗ്ലാദേശിയെന്ന് ആരോപിച്ച് പോലീസിന്റെയും സർക്കാരിന്റെയും പീഡനങ്ങൾ ഓരോ ദിവസവും ഏറ്റുവാങ്ങേണ്ടി വരുന്നുവെന്ന് ഗ്രാമവാസികൾ പറയുന്നു. খুদ দেখা আম খুদ রাহা উদার এসা করকে মানে সব বদমাশি কর করকে ബംഗ്ലാദേശി കുടിയേറ്റ വിഷയമാണ് ബി ജെ പിയും എ ജി പിയും ഇത്തവണ അസമിൽ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാക്കിയത്. നിലവിൽ അസമിൽ 35% മുസ്ലിം സമുദായക്കാരുണ്ട്. ഭൂരിഭാഗവും പട്ടിണിക്കാരിൽ പട്ടിണിക്കാർ. ബംഗ്ലാദേശി എന്ന് ആരോപിച്ച് വിദ്യാഭ്യാസവും ചികിത്സയും മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് നിഷേധിക്കുന്നു. ബ്രഹ്മപുത്ര നദിയിൽ നിന്ന് മീൻ പിടിച്ചാണ് ജീവിതം. ഇവരൊക്കെ ബംഗ്ലാദേശിയാണെങ്കിൽ ഇവർക്ക് ആരാണ് ഇന്ത്യൻ തിരിച്ചറിയൽ രേഖകൾ നൽകിയത്? അസം രാഷ്ട്രീയത്തിലെ ജീവിക്കുന്ന ഇരകളാണ് യഥാർത്ഥത്തിൽ ഈ ഗ്രാമവാസികൾ. ബംഗ്ലാദേശി കുടിയേറ്റ വിഷയത്തിലൂടെ നേട്ടമുണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഇവിടെയുണ്ട്. അതിലൊന്നും ഇവർക്ക് പരാതിയില്ല. ജീവിക്കാൻ അനുവദിക്കണമെന്ന അപേക്ഷ മാത്രം. ബംഗ്ലാദേശി വിഷയമുയർത്തി ഓരോ തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് പിടിക്കുന്നതല്ലാതെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ആത്മാർത്ഥ ശ്രമം ഉണ്ടാകുന്നില്ല. പോലീസിന്റെ ഭാഗത്തുനിന്നുമൊക്കെ കൊടിയ പീഡനമാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നതെന്ന് ഗ്രാമവാസികൾ പറയുന്നു. ആസാമിലെ ഗോൾഫാറിയിൽ നിന്നും പി ആർ സുനിൽ, ഏഷ്യാനെറ്റ് ന്യൂസ്. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമുണ്ടായില്ലെങ്കിൽ വോട്ടർമാർ എന്തു ചെയ്യും കാണാം. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് വള്ളിക്കുന്ന് മണ്ഡലത്തിലെ പടിക്കൽ കാടപ്പടി സ്വദേശികളായ 100 കുടുംബങ്ങൾ. റോഡ് പണിക്കായി പൊളിച്ചുമാറ്റിയ കുടിവെള്ള പൈപ്പ് 2 പുനഃസ്ഥാപിക്കാതെ വെള്ളം കൂടി മുട്ടിച്ച അധികൃതരോടുള്ള പ്രതിഷേധമാണ് ഈ ബഹിഷ്കരണം. പെരുവള്ളൂർ പഞ്ചായത്തിലെ പടിക്കൽ കാടപ്പടി റോഡ് നവീകരണ പദ്ധതിയുടെ ഭാഗമായാണ് കുടിവെള്ള പൈപ്പ് PWD അധികൃതർ പൊളിച്ചുമാറ്റിയത്. വാട്ടർ അതോറിറ്റിക്ക് മുൻകൂർ പണമടച്ചായിരുന്നു പ്രവൃത്തി. പക്ഷേ 2 പിന്നിട്ടിട്ടും ഈ പൈപ്പുകൾ റോഡരികിൽ തന്നെ വിശ്രമിക്കുകയാണ്. കടുത്ത വേനലിൽ കിണറുകളും കുളങ്ങളും വറ്റിയതോടെ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് പ്രദേശവാസികൾ. 350, 400, 500 രൂപയും കൊടുത്തിട്ടാണ് നമ്മൾ കുടിവെള്ളം നിത്യോപയോഗത്തിന് ആവശ്യങ്ങളായിട്ടുള്ളത്. വെള്ളം 1 ലിറ്ററിനാണെങ്കിൽ 400 കൊടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് അടിക്കേണ്ട സ്ഥിതിയാണ്. രാത്രിയിലൊക്കെ ഉറക്കളച്ചിരുന്നാണ് ഇവിടെ വെള്ളം പിടിക്കുന്നത്. ഇവിടെ ഒരു കിണറുണ്ട്, അതിനകത്ത് നിന്ന് കുറേശ്ശെ കിട്ടുന്നത്. ഇത്രയും പേരെല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. വേനൽ ഇനിയും കടുത്താൽ തുള്ളി വെള്ളം കിട്ടാതാകും.
രാഷ്ട്രീയ പാർട്ടിക്കാരോടും ഉദ്യോഗസ്ഥരോടും പരാതി പറഞ്ഞു മടുത്തതോടെയാണ് വോട്ട് ചോദിച്ചാലും ഇങ്ങോട്ട് വരേണ്ടെന്ന് ഇവർ നിലപാടെടുത്തത്. ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണ്ടേ? ശരിയാക്കി തന്നില്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യൂല, ആർക്കും കൊടുക്കൂല വോട്ട്. വഴിനീളെ പഞ്ചായത്ത് പൈപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ചൂടുകാറ്റ് മാത്രമാണ് ഇത് തുറന്നാൽ കിട്ടുക. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരൂർ. തിരൂരിൽ നിന്ന് തൃശൂരിലേക്ക് പോയാൽ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾക്കിടെയാണ് ഇത്തവണ തൃശൂർ പൂരം എത്തുന്നത്. മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെല്ലാം വലിയ സന്തോഷത്തിലാണ്. പൂരം നടക്കുന്ന തേക്കിൻകാട് മൈതാനിയിലേക്ക് ഇറങ്ങിയാൽ പൂരവും കാണാം, ഒപ്പം വോട്ടും ചോദിക്കും. തൃശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷമെന്നാൽ ഒരു പൂരത്തിൽ നിന്ന് മറ്റൊരു പൂരത്തിലേക്കുള്ള അകലമാണ്. പൂരം കഴിഞ്ഞ് അവർക്ക് മറ്റെന്തുമുള്ളൂ? ബാക്കിയുള്ളതെല്ലാം അങ്ങ് അതിനിടയിൽ നടന്നോളും. അങ്ങനെയൊരു പൂരക്കാലത്താണ് ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് തൃശൂരിലെ സ്ഥാനാർത്ഥികൾ തന്നെ. കാരണം ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പറയും, തൃശൂർ ടൗണിൽ അടങ്ങുന്ന സ്ഥലത്താണ് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം, എന്തായാലും സ്ഥാനാർത്ഥിയായിട്ട് പൂരം കാണാൻ വരാമല്ലോ, അപ്പോൾ പിന്നെ പൂരം മുടങ്ങാതെ എന്റെ സ്ഥാനാർത്ഥി എന്ന പ്രവർത്തനം കൂടി നടത്താം എന്നൊരു സന്തോഷം ഈ പൂരത്തിൽ എന്നെ സംബന്ധിച്ചിട്ടുണ്ട്. എതിർപക്ഷത്താണെങ്കിലും പൂരത്തിന്റെ കാര്യം പറയുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാലിന് സുനിൽകുമാറിന്റെ അതേ അഭിപ്രായം. പൂരത്തിന്റെ തിരക്ക് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു അനുഗ്രഹമല്ല സ്ഥാനാർത്ഥികൾക്ക്. കാരണം ഒരുമിച്ച് ഇത്രയും ആൾക്കാരെ കാണാൻ ഭാഗ്യം കിട്ടുന്നത് തൃശ്ശൂരുകാർക്കേ ഉള്ളൂ. ശരിക്കും എല്ലാവരെയും കാണാനും ആ പൂരത്തിൽ പങ്കെടുക്കാനും ആ രണ്ടു മൂന്ന് ദിവസം ഞാൻ ഇതിനായിട്ട് തന്നെ ഉപയോഗിക്കും. കൗതുകങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന കുടമാറ്റത്തിലെ രാഷ്ട്രീയത്തെ കുറിച്ചാണ് ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന് പറയാനുള്ളത്. ഈ കുടകൾ ഇങ്ങനെ മാറുന്നത് പോലെ രാഷ്ട്രീയത്തിൽ 5 വർഷം ഭരണം നടത്തി 60 വർഷം കഴിഞ്ഞിട്ടും കേരളത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് ജനങ്ങൾ വാസ്തവത്തിൽ കുടമാറ്റം കാണുമ്പോൾ ഓർമ്മിക്കും. തെരഞ്ഞെടുപ്പ് ചൂടും പൂരച്ചൂടും ഒന്നിച്ചു കൊള്ളാൻ ഉറച്ചു തന്നെയാണ് തൃശൂരിലെ സ്ഥാനാർത്ഥികൾ. തൃശൂരിൽ നിന്ന് അനിൽ വാസുദേവ്, ഏഷ്യാനെറ്റ് ന്യൂസ്. തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവരും എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട ചിലരുണ്ട്. ചുവരെഴുത്തുകാർ, ഫ്ലെക്സും പോസ്റ്ററും ഒക്കെ പ്രചാരണ രംഗത്തെ താരങ്ങളായെങ്കിലും ചുവരെഴുത്തുകളുടെ ഗ്ലാമർ ഇപ്പോഴും പോയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കേൾക്കുമ്പോഴേ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാന ചിത്രങ്ങളിലൊന്ന് ചുവരെഴുത്തുകളാണ്. ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും ഒക്കെ കളം പിടിക്കുന്നതിന് മുൻപേ പ്രചാരണ രംഗത്തെ താരമായിരുന്നു ചുവരെഴുത്തുകൾ. കാലമേറെ മാറിയിട്ടും ചുവരെഴുത്തുകളുടെ ഗ്ലാമറിന് ഇപ്പോഴും കോട്ടം തട്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ ഉയരുമ്പോൾ തന്നെ നാട്ടിലെ മുക്കിലും മൂലയിലുമുള്ള ചുവരുകൾ വെള്ളപൂശി ബുക്ക് ചെയ്തു തുടങ്ങും. പിന്നെയും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വിവിധ വർണ്ണങ്ങളിൽ വിവിധ രീതികളിൽ അക്ഷരങ്ങൾ കൊണ്ട് ചുവരുകളിൽ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ഒക്കെ വരച്ചു ചേർക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തെ മിന്നും താരങ്ങളാണ് ചുവരുകളിലെ അക്ഷരങ്ങൾ കൊണ്ട് വോട്ടർമാരുടെ മനസ്സിലേക്ക് സ്ഥാനാർത്ഥിയെ എത്തിക്കുന്ന ഈ കലാകാരന്മാർ. എന്നാൽ ഇവരുടെ ജീവിതത്തിന് ചുവരിൽ കാണുന്ന അക്ഷരങ്ങളുടെ അത്ര നിറമില്ല. ഫ്ലെക്സ് അനുബന്ധ മാധ്യമങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ പോലുള്ള പാവപ്പെട്ടവർക്ക് തൊഴിൽ കുറഞ്ഞു. ഞങ്ങളുടെ വാർഷിക വരുമാനം, ഞങ്ങളുടെ ബജറ്റ് തന്നെ അവതാളത്തിലാവുന്ന അനുബന്ധ കാര്യങ്ങളാണ് ഇന്ന് വന്നത്. അത് ഞങ്ങളെ ബാധിക്കുന്നു. പിന്നെ ഇപ്പോൾ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷൻ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് അല്പാശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ജോലി അല്പം കിട്ടുന്നുണ്ട്. കടുത്ത ചൂടാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ അനുഭവിക്കുന്ന വെല്ലുവിളികളിൽ ഒന്ന്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ചുവരുകളുടെ അക്ഷരങ്ങൾക്ക് നിറം മങ്ങും പോലെ ഈ കലാകാരന്മാരും നിറം മങ്ങിയ ജീവിതത്തിലേക്ക് തിരികെ പോകും. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ മറ്റ് ജോലികൾ ചെയ്ത് കുടുംബം പോറ്റാനുള്ള തത്രപ്പാടിലേക്ക്. പ്രിൻസ് പാങ്ങാടൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, കൊട്ടാരക്കര. തുടർച്ചയായി 8-ാമത് തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ പോൾ ഇക്കുറി എതിരാളിയേക്കാൾ പേടിക്കുന്നത് മറ്റൊന്നിനെയാണ്. തിളച്ചുമറിയുന്ന കൊച്ചിയിലെ ചൂട് സ്ഥാനാർത്ഥിയെ ചില്ലറയല്ല തളർത്തുന്നത്. 2004 തോന്നുന്നു ലോക്സഭ ഇലക്ഷൻ ക്യാമ്പയിൻ ആരംഭിച്ച അന്ന് മുതൽ അവസാനിക്കുന്ന അന്ന് വരെ തുടർച്ചയായി മഴ ആയിരുന്നു, മഴ നനഞ്ഞുകൊണ്ടായിരുന്നു അന്നത്തെ പ്രചരണം. പക്ഷെ അത് കുറെ കൂടി സുഖമായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഇത്രയും ചൂട് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. 1997 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയതാണ്. പിന്നീട് ഇങ്ങോട്ട് നടന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം മത്സരിച്ചെന്ന പ്രത്യേകതയുണ്ട് സെബാസ്റ്റ്യൻ പോളിന്. പക്ഷേ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഇതാദ്യം. ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്തത്ര. തെരഞ്ഞെടുപ്പിന് ഇനിയും 1.5 മാസം കിടക്കുന്നു എന്ന് കരുതി പോരാട്ടം തിളച്ചുമറിയുമ്പോൾ വീട്ടിലിരിക്കാൻ പറ്റുമോ? ഈ കാലാവസ്ഥയിൽ ഏറെ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ ആണ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഹൗസ് ടു ഹൗസ് ക്യാമ്പയിനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ വെയിലും പൂർണ്ണമായും സഹിക്കേണ്ടി വരുന്നു. പക്ഷേ എന്നാലും കൂടുതൽ വോട്ടർമാരെ നേരിൽ കാണുന്നതിൻ്റെ അവസരം ഇത്രയും ദിവസം നീണ്ടി ഒരു കാലദൈർഘ്യം ഉണ്ടായതുകൊണ്ട് അതിനൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അത് നല്ല കാര്യമാണത്. ഏതായാലും പ്രചരണ രംഗത്ത് ഒരു കാതം മുന്നിലാണ് സെബാസ്റ്റ്യൻ പോൾ. വീടുകളിൽ കയറിയുള്ള വോട്ട് ചോദ്യം പൂർത്തിയാകാറായി കഴിഞ്ഞു. ആരാധനാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലുമാണ് ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പൊരിഞ്ഞു ചൂടിനോട് പടവെട്ടി വിജയം ഉറപ്പിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് പ്രവർത്തകരും. രഞ്ജിത് രാമേന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.
മുൻ തെരഞ്ഞെടുപ്പുകളിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞതെങ്കിൽ തെരഞ്ഞെടുപ്പിന് അന്നും ഇന്നും ഒരു മാറ്റവും വന്നിട്ടില്ലെന്നാണ് ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ കണ്ട ടി ശിവദാസമേനോന്റെ പക്ഷം. ഇന്നത്തെ യുവജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ താല്പര്യമില്ലെന്ന് പറയുന്നതിൽ കാര്യമില്ലെന്നും മുതിർന്ന CPIM നേതാവായ ശിവദാസമേനോൻ പറയുന്നു. അദ്ദേഹത്തിന്റെ വോട്ടോർമ്മ കാണും. യുവജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ നിൽക്കണം എന്നുള്ള ഭൂരിയാസ്തി പണ്ടൊന്നും യുവജനങ്ങളെ കിട്ടില്ല. കൂടുതൽ യുവജനങ്ങളെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കണമെന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. തിരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ് വേണ്ടതെന്നും ടി ശിവദാസ മേനോൻ പറഞ്ഞു. CPM കൂടുതൽ സ്വതന്ത്രന്മാരെ സ്ഥാനാർത്ഥികളായി നിർത്തുന്നതിൽ തെറ്റില്ല. ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ വരെ സ്വതന്ത്രന്മാർ അംഗമായത് പാർട്ടിയിൽ ആളില്ലാത്തത് കൊണ്ടല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് സംസ്ഥാനത്ത് പലയിടത്തും പാർട്ടി ജയിച്ചു വരണമെങ്കിൽ സ്വതന്ത്രന്മാരെ തന്നെ വേണം. ഒരു പാർട്ടിയിലും സംഭവിക്കാത്തതാണ് കേരളത്തിലെ കോൺഗ്രസിലുണ്ടാകുന്നത്. അഴിമതി നടത്തിയ നിരവധി മന്ത്രിമാരുള്ള UDF മന്ത്രിസഭ അധികാരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുമെന്നുറപ്പാണ്. ഏതു പാർട്ടിക്കാരനാണെങ്കിലും എത്ര സംശുദ്ധനാണെങ്കിലും ഒരു പ്രായം കഴിഞ്ഞാൽ അധികാര സ്ഥാനങ്ങളിൽ തുടരാതിരിക്കുന്നതാണ് നല്ലതെന്നും ടി ശിവദാസ മേനോൻ ഓർമ്മിപ്പിക്കുന്നു. നരേന്ദ്രനാഥ്, ഏഷ്യാനെറ്റ് ന്യൂസ്, മലപ്പുറം. വോട്ട് വാർത്ത ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനിയൊരു ചെറിയ ഇടവേളയാണ്. അതിനുശേഷം നോൺ പ്രൈം ടൈമിൽ അമ്പിളിയത്ത്. നമസ്കാരം.